ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമസ്കാരം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ബ്രേക്ക് ആവുന്നുണ്ടല്ലേ? വോയിസ് ബ്രേക്ക് ആവുന്നുണ്ട്. ആയിട്ടുണ്ടായിരുന്നോ? തുടക്കത്തിലായിരുന്നു. ഇപ്പൊ ഓക്കെ ആണോ? ഓക്കെ. ഓക്കെ. ഓക്കെയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 5ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. മാതാജി 6ാമത്തെ അധ്യായത്തിലേക്ക് സോറി 6ാമത്തെ അധ്യായത്തിലേക്ക് കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? കട്ടാണോ? ഇല്ല. ഓക്കെയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ 6ാമത്തെ അധ്യായം തുടങ്ങുന്നത് ഭക്തി സേവനം എങ്ങനെ നിർവഹിക്കാം, അതാണ് 6ാമത്തെ അധ്യായം. ഭക്തി സേവനം എങ്ങനെയാണ് ഭക്തി ചെയ്യേണ്ടതിനെ കുറിച്ചാണ് നമ്മൾ 6ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അപ്പോ അതില് 64 നിയാമക തത്വങ്ങളാണ് മെയിൻ ആയിട്ട് നമുക്ക് പാലിക്കാനുള്ളത്. 64 നിയാമക തത്വങ്ങള്. അതിൽ ആദ്യത്തെ 10 നിർബന്ധമായിട്ട് ചെയ്യേണ്ടത്, പിന്നത്തെ 10 ഹരേ കൃഷ്ണ. കേൾക്കാൻ വയ്യ. കേൾക്കുന്നില്ല മാതാജി. എല്ലാവരുടെയും ഓഡിയോ ഓഫ് ചെയ്ത് കേൾക്കാൻ പറ്റും. ഓഡിയോ ഓഫ് ചെയ്താൽ മതി എല്ലാവരുടെയും. ഓഡിയോ അല്ല വീഡിയോ ഓഫ് ചെയ്യേണ്ടി വരും. ഓഡിയോക്ക് അധികം വേണ്ടല്ലോ. ഹരേ കൃഷ്ണ. മാതാജി വല്ലതും പറയുന്നുണ്ടോന്ന് അറിയില്ലേ? ഒന്നും കേൾക്കുന്നു. മാതാജി കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ. മാതാജി കേൾക്കുന്നില്ല. മാതാജിയുടെ മൈക്ക് കാണാനില്ല. ഒന്നും കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഒന്നും കേട്ടില്ല. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? പറഞ്ഞത് കേട്ടോ? ഇത്ര നേരം ഒന്നും കേട്ടില്ല കേട്ടോ. ഇപ്പൊ കേൾക്കുന്നുണ്ട് മാതാജി. എനിക്ക് മനസ്സിലായത്.
ഇപ്പോഴും കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്, ഞാൻ മൊബൈലിൽ നിന്ന് കേട്ടോ. അയ്യോ, ഒന്നും കേൾക്കുന്നില്ലല്ലോ. ഓണാ. ആയി. 13 അതൊരു ഫോണിൽ നോക്കാന്ന് പറഞ്ഞു. പോരും. ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട്. കേൾക്കുന്നുണ്ട് മാതാജി. ഒരു മിനിറ്റ്. ഓക്കെ അല്ലേ ഇപ്പൊ? ഓക്കെയാണ്. അതെ. യെസ് യെസ്. ഓക്കെ. അപ്പൊ നമ്മൾ 66-ാമത്തെ അധ്യായത്തില് 64 നിയാമക തത്വങ്ങള്. 64 നിയാമക തത്വങ്ങളില് ആദ്യത്തെ 10 ഭക്തിയുടെ അടിത്തറ, പിന്നത്തെ 10 അത് ഒഴിവാക്കിയില്ലെങ്കിൽ നമുക്ക് നശിപ്പിക്കുന്നതാണ്, ഭക്തി നശിപ്പിക്കുന്നതാണ് പിന്നത്തെ 10. പിന്നെ ബാക്കി 44 അതിൽ ലാസ്റ്റത്തെ 5 ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെയാണ് 64 നമുക്ക് നോക്കാം. സാധനാ ഭക്തി 64, പ്രാഥമികമായിട്ട് 20, അതിലാണ് പ്രവൃത്തി നിവർത്തിയും വരുന്നത്. പിന്നെ അധികമായിട്ടുള്ള 44 നമ്മളെ സാധനയ്ക്ക് അത്യാവശ്യമായിട്ടുള്ളത്, അതാണ് ഇവിടെ പറയുന്നത്. പിന്നെ ലാസ്റ്റത്തെ 5 ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത് ഞാൻ വായിക്കാം. വായിക്കുമ്പോ മനസ്സിലാവാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. വെറുതെ വായിച്ചു പോകാനേ ഉള്ളൂ ഇതൊക്കെ. ആദ്യത്തെ 10 സ്ലൈഡ് കാണുന്നില്ലേ? സ്ലൈഡ് പോയി. കാണുന്നില്ലേ? ഉണ്ടല്ലോ. കാണുന്നുണ്ട് മാതാജി, കാണുന്നുണ്ടല്ലോ. കാണുന്നുണ്ട്. അല്ല, മറ്റേ കാണുന്നുണ്ട്. സാധനാ ഭക്തി പ്രാഥമികം 20. കാണുന്നില്ല മാതാജി, കാണാൻ വയ്യ. അത് കഴിഞ്ഞു. കാണുന്നുണ്ടല്ലോ. കാണുന്നുണ്ട് മാതാജി, വായിച്ചോളൂ. കാണുന്നുണ്ടല്ലോ. അപ്പൊ ഇത് പറഞ്ഞിരിക്കുന്നത് അടിസ്ഥാന തത്വങ്ങൾ 10. ഒന്ന്, ഫസ്റ്റത്തെ നമുക്ക് എന്താ വേണ്ടത്? ഒരു ഗുരുവിനെ ആശ്രയിക്കുക. ഫസ്റ്റ് നമുക്ക് ആവശ്യം ഭക്തിയിലേക്ക് കടക്കുമ്പോ, ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ ഒരു വാതിലാണ്. ആ വാതിൽ തുറക്കാന്ന് വെച്ചാൽ നമ്മൾ ആദ്യം എന്ത് വേണം? ഒരു ഗുരുവിനെ ആശ്രയിക്കണം. ഗുരുവാശ്രയം എടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ. ഗുരുവാശ്രയം എടുക്കുക. പിന്നെ ആത്മീയ ആചാര്യനാൽ നയിക്കപ്പെടുകയും ഭക്തിയുടെ സേവനം നിർവഹിക്കാൻ പഠിക്കുകയും ചെയ്യുക. അതായത് ദീക്ഷ എടുക്കുന്നതാണ് പറയുന്നത്. രണ്ടാമത്തെ, ആചാര്യനാൽ നയിക്കപ്പെടുക, പിന്നെ ഭക്തി സേവനം നിർവഹിക്കാൻ പഠിക്കുകയും ചെയ്യുക. മൂന്നാമത്തെ, ഗുരുവിന്റെ ആജ്ഞകൾ അനുസരിക്കുക. മൂന്നാമത്തെ, പിന്നെ ആത്മീയ ആചാര്യന്റെ നിയന്ത്രണത്തില് മഹാത്മാരായ ആത്മീയ ഗുരുക്കന്മാരുടെ കാലടികൾ പിന്തുടരുക. കൃഷ്ണാവബോധത്തിൽ എങ്ങനെ പുരോഗതി കൈവരിക്കാം എന്നതിനെ കുറിച്ച് ഗുരുവിന്റെ ഉപദേശം തേടുക. ആദ്യത്തെ 5. പിന്നെ ഭഗവാൻ കൃഷ്ണന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഭൗതികമായിട്ടുള്ളതെല്ലാം ത്യജിക്കുക.
അതിന് സന്നദ്ധനാകുക. ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ എവിടെയെങ്കിലും വസിക്കുക. ഭൗതിക ലോകവുമായി ആവശ്യം വേണ്ടിടത്തോളം ഇടപെടുകയും അവിടെ നിന്നും ആവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കുക. ഏകാദശി നാളിൽ ഉപവാസം അനുഷ്ഠിക്കുക. ആല് തുടങ്ങിയ പുണ്യവൃക്ഷങ്ങളെ പൂജിക്കുക. ഇതാണ് ആദ്യത്തെ 10 ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് നിർബന്ധമായിട്ടും. പിന്നെ വന്നിട്ട് ചെയ്യാൻ പാടില്ലാത്ത 10 അടുത്തതിൽ പറയുന്നത്. ഭക്തിഹീനന്മാരുടെ സമ്പർക്കം നിർബന്ധമായിട്ടും ഒഴിവാക്കണം. ഭക്തിയുടെ സേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് ഒരു തരത്തിലും നിർദ്ദേശം നൽകാൻ പാടില്ല. ആർഭാടം നിറഞ്ഞ ക്ഷേത്രങ്ങളുടെയോ ആശ്രമത്തിന്റെയോ നിർമ്മാണത്തിൽ ഉത്സാഹം കാണിക്കരുത്. വളരെയേറെ ഗ്രന്ഥങ്ങൾ വായിക്കുകയോ ഭാഗവത പാരായണമോ ഗീതാ പ്രവചനമോ തൊഴിലായി സ്വീകരിച്ച് പണം സമ്പാദിക്കരുത്. സാധാരണ ഇടപാടുകളിൽ വൈമുഖ്യം കാണിക്കരുത്. ലാഭത്തിൽ അത്യാഹ്ലാദമോ നഷ്ടത്തിൽ അതിദുഃഖമോ ഉണ്ടാകരുത്. ദേവന്മാരോട് ഉള്ള നിന്ദ അരുത്. ആർക്കും അനാവശ്യമായി ശല്യം ഉണ്ടാക്കരുത്. നാമജപവും ക്ഷേത്രാരാധന നാമജപം, ക്ഷേത്രാരാധന എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള ഉപദ്രവം ഒഴിവാക്കണം. ഭഗവാൻ കൃഷ്ണനെയോ അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയോ നിന്ദിച്ച് സംസാരിക്കുന്നവരോട് ഒട്ടും സഹിഷ്ണുത കാണിക്കരുത്. ഈ 10 തത്വങ്ങൾ പാലിക്കാതെ ഒരാൾക്ക് സാധനാ ഭക്തിയുടെ വിധാനത്തിലേക്ക് വരാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഈ 10 ചെയ്യാൻ പാടുള്ളതും 10 ചെയ്യാൻ പാടില്ലാത്തതും അങ്ങനെ 20 കുറിച്ച് പറഞ്ഞു. ഇനി അടുത്തതില് മാതാജി ആ 9ാമത്തെ ഒന്നുകൂടെ പറയാവോ? 9ാമത്തെ വരുന്നുണ്ട് മാതാജി, പറയാട്ടോ. ഇതിപ്പോ ഇതില് വെറുതെ പറയുന്നുള്ളൂ. ഇനി പ്രധാനപ്പെട്ട 5 ഏതൊക്കെയാണ്? മൂർത്തി ആരാധന, ഭാഗവത ശ്രവണം, ഭക്തജന സംസർഗം, സങ്കീർത്തനം, മധുരാവാസം. ഇനി പ്രധാനപ്പെട്ട 5 എന്താണ്? വിഗ്രഹാരാധന, ഭാഗവതം കേൾക്കുക, ഭക്തജനങ്ങളുമായിട്ടുള്ള സംസർഗം, നാമജപം, സങ്കീർത്തനം എന്ന് ഉദ്ദേശിക്കുന്ന നാമജപം, മധുരാവാസം. അതാണ് പ്രധാനപ്പെട്ട 5 ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇത്. അതുകൊണ്ടാണ് ഭക്തിരസാമൃത സിന്ധു പഠിക്കുമ്പോൾ നമുക്ക് മംഗളാരതി നിർബന്ധമാക്കുന്നതും ഭാഗവതം നിർബന്ധം പറയുന്നതിന്റെ കാരണം മംഗളാരതി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായി? വിഗ്രഹാരാധന വന്നു, ഭാഗവത ശ്രവണം വന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് ഭക്തജന സംസർഗം, ഭക്തന്മാരുമായിട്ടുള്ള ഒരു സംസർഗം ഉണ്ടാകും, നാമജപം ഉണ്ട്. പിന്നെ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് എവിടെയാണ്? നമ്മുടെ വീട്ടിലാവുമ്പോൾ നമുക്ക് അവിടെ നിന്നുണ്ട് ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവില്ല. കാരണം മധുര എന്തുകൊണ്ടാണ് പ്രധാനപ്പെട്ടതാവുന്നത്? വൈകുണ്ഠത്തെക്കാൾ പ്രിയപ്പെട്ടത് ഭഗവാന്റെ ജനനം ഹേതുവായിക്കൊണ്ടാണ്. ഇവിടെ ഭഗവാന്റെ സാന്നിധ്യം കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് ഈ 5 ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇനി അടുത്തത് ഈ ഓരോന്നിനെ വെച്ചിട്ട് പറഞ്ഞു പോകാണ്. 7ാമത്തെ അധ്യായത്തില് ഭക്തി തത്വങ്ങളെ സംബന്ധിച്ചുള്ള തെളിവുകള്. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശില പ്രഭുപാദ് കി ജയ്. ഇനി 1ാമത്തെ പോയിന്റ്, ഒന്നാമത്തെ ഏതാ നമ്മൾ പറഞ്ഞത്? അതില് ഫസ്റ്റത്തെ പോയിന്റ്, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കുക. ഒരു ഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കുക, അതാണ് 1ാമത്തെ പോയിന്റ്. അപ്പൊ നമുക്ക് ഭക്തിയിലേക്ക് കടക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒരു ഗുരുവിന്റെ സഹായം വേണം. ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞൊരു വാതിലാണെന്നല്ലേ. അപ്പൊ ആ വാതില് തുറക്കണമെങ്കിൽ ആര് വേണം? താക്കോൽ ആരുടെ കയ്യിലാ? ഗുരുവിന്റെ കയ്യിലാ. അപ്പൊ നമുക്കൊരു ഗുരുവിന്റെ എന്താ പറയാ ആശ്രയം, ഗുരു ആശ്രയം എടുക്കാന്ന് പറയും. ഗുരു ആശ്രയം നമ്മൾ എടുക്കണം. അപ്പൊ നമുക്കറിയാം ഒരു ഗുരു എന്ന് പറഞ്ഞാല് നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിച്ചിട്ടുണ്ട്. വാചോവേഗം, മനസാക്രോധവേഗം, ജിഹ്വാവേഗം, ഉദര ഉപസ്ഥവേഗം, ഏതാൻ വേഗാനി ആ വിഷഹേദ ധീരഹ സർവാമപീമാം പൃഥിവീം സ ശിഷ്യാത്. ജനനേന്ദ്രിയം, ജിഹ്വ, ഉദരം, ക്രോധം, മനസ്സ്, വാക്ക് എന്നിവയാണ് ആ ഇന്ദ്രിയ സംതൃപ്തനത്തിന് സഹായകമായി നിൽക്കുന്ന മധ്യവർത്തികൾ അഥവാ സഹായികള്. ഇവയെ നിയന്ത്രിക്കാൻ കഴിഞ്ഞ ആർക്കും ലോകത്തെവിടെയും ശിഷ്യന്മാരെ സ്വീകരിക്കാം. ആത്മീയ ജീവിതത്തിന്റെ പുരോഗതിയിൽ നിർണായകമായ ഒരു ഘട്ടമാണിത്. ഒരു ആത്മീയ ആചാര്യനെ സ്വീകരിക്കുക എന്നത്. അങ്ങനെ ഒരു ആത്മീയ ആചാര്യന്റെ ആശ്രയം കണ്ടെത്താൻ ഭാഗ്യം സിദ്ധിക്കുന്നവർ ആത്മപരിത്രാണത്തിനുള്ള പാന്താവ് തരണം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടാൻ ആഗ്രഹിക്കുന്നവര് ഒരു ഗുരുവിനെ സ്വീകരിക്കുകയാണ്. ഗുരുവിനെ ആശ്രയം എടുക്കേണ്ടത് നിർബന്ധമാണ്. 2ാമത്തെ പോയിന്റ്, ആത്മീയ ആചാര്യൽ നിന്നുള്ള പ്രാരംഭ ഉപദേശ സ്വീകരണവും നിർദ്ദേശങ്ങൾ കൈക്കൊള്ളുക, അത് ദീക്ഷ സ്വീകരിക്കുക. ശിഷ്യൻ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുന്നതിന് കേവലം ഒരു ഗുരുവായിട്ട് മാത്രമല്ല, പരമാത്മായ ഭഗവാന്റെ പ്രതിനിധിയായിട്ട് കൂടിയാണ്. അപ്പൊ ഭഗവാന്റെ പ്രതിനിധിയായിട്ടാണ് നമ്മൾ ആരെ സ്വീകരിക്കുന്നത്? ഗുരുവിനെ സ്വീകരിക്കുന്നത്. ആത്മീയ ഗുരുവിൽ തികഞ്ഞ ഭക്തി ആദരങ്ങളോടെ ശ്രീമദ് ഭാഗവതം ശ്രദ്ധയോടെ പാരായണം ചെയ്യണം. അപ്പൊ നമ്മള്
തികഞ്ഞ ഭക്തി ആദരങ്ങളോട് കൂടി ശ്രീമദ് ഭാഗവതം ശ്രദ്ധയോടെ പാരായണം ചെയ്യണം. ആത്മീയ ആചാര്യനെ തൃപ്തനാക്കുക എന്നതായിരിക്കണം ശിഷ്യന്റെ മനോഗതി ലക്ഷ്യവും. അതോടെ തന്നെ ആത്മജ്ഞാനം എന്തെന്നറിയാൻ അത് വളരെ സഹായിക്കും. വേദങ്ങളിലും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ലക്ഷ്യം എപ്പോഴും എന്താണ്? ഗുരുവിനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതായിരിക്കണം. ഗുരു സന്തോഷിച്ചാൽ ആര് സന്തോഷിക്കും? ഭഗവാൻ സന്തോഷിക്കും. ഭഗവാനിലും ആത്മീയ ഗുരുവിലും അചഞ്ചലമായ ഭക്തി വിശ്വാസങ്ങൾ ഉള്ളയാൾക്ക് എല്ലാ കാര്യങ്ങളും വളരെ വേഗത്തിൽ വെളിപ്പെട്ട് കിട്ടുമെന്ന് ഗുരു ഉപഗോസ്വാമി പറയുന്നു. അപ്പൊ അതായത് ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവും, ആത്മീയ ഗുരുവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും വേഗത്തിൽ തന്നെ വെളിപ്പെട്ട് കിട്ടുമെന്ന് ആര് പറയുന്നുണ്ട്? രൂപഗോസ്വാമി വിശദീകരിക്കുന്നുണ്ട്. മൂന്നാമത്തെ പോയിന്റ്, ഭക്തി വിശ്വാസങ്ങളോടുള്ള ആചാര്യ സേവ. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 7 അധ്യായം 27-ാം ശ്ലോകത്തില് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നത്, ഉദ്ധവരെ, ആത്മീയ ഗുരുവിനെ എന്റെ പ്രതിനിധിയായിട്ടല്ല ഞാനായിട്ട് തന്നെ വേണം സ്വീകരിക്കാൻ. ഗുരുവിനെ എന്റെ പ്രതിനിധിയായിട്ടല്ല കാണേണ്ടത്, ആരായിട്ട് തന്നെ കാണണം? ഞാനായിട്ട് തന്നെ കാണണം. ഒരു സാധാരണ മനുഷ്യന്റെ നിലയിൽ ഒരിക്കലും ഗുരുവിനെ കാണരുത്. ഒരു ആത്മീയ ആചാര്യനോട് അസൂയയോ ഈർഷ്യയോ പ്രകടിപ്പിക്കാനായിട്ട് പാടില്ല. ആത്മീയ ഗുരുവിന്റെ സേവനത്തിലൂടെ എല്ലാ ദേവന്മാരെയും സേവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഗുരുവിനോട് നമുക്ക് എന്ത് പാടില്ല? അസൂയ ഈർഷ്യ ഒന്നും ഉണ്ടാവാനായിട്ട് പാടില്ല എന്നുള്ളതാണ് മൂന്നാമത്തെ പോയിന്റ് പറഞ്ഞത്. ഇനി 4-ാമത്തെ പോയിന്റ് പറഞ്ഞത് എന്താണ്? പുണ്യാത്മാക്കളുടെ കാലടികൾ പിന്തുടരുക. ബ്രഹ്മയാമളത്തിൽ പറയുന്നതാണ്, പ്രമാണങ്ങളും അംഗീകൃത മതഗ്രന്ഥങ്ങളും അനുസരിക്കാതെ താനൊരു മഹാഭക്തനാണെന്ന് നടിക്കുന്നവരുടെ പ്രവൃത്തികൾ ഭക്തിയുടെ സേവനത്തിൽ പുരോഗതി ഉണ്ടാക്കുമെന്ന് ഒരിക്കലും കരുതണ്ട. മറിച്ച് ആത്മാർത്ഥമായി ഭക്തിയുടെ സേവനം അഭ്യസിക്കുന്നവർക്ക് ശല്യം ഉണ്ടാക്കാൻ അത് സഹായിക്കും. അതായത് ഭക്തന്മാരാണെന്ന് നടിക്കുന്നവരുടെ പ്രവൃത്തികള് അവർക്കൊരിക്കലും പുരോഗതി ഉണ്ടാവില്ല. മറിച്ച് ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് ശല്യം ഉണ്ടാക്കാന്നല്ലാണ്ട് അതുകൊണ്ട് യാതൊരു പ്രയോജനം ഇല്ല എന്നാണ് ബ്രഹ്മയാമളത്തിൽ പറയുന്നത്. പ്രമാണങ്ങളെയും വേദഗ്രന്ഥങ്ങളെയും അനുസരിക്കാത്തവർ സഹജിയാക്കളാണ്. ഇപ്പൊ പ്രമാണങ്ങൾ അനുസരിക്കാത്തവര്, പിന്നെ വേദഗ്രന്ഥങ്ങളൊന്നും അനുസരിക്കാത്തവർ എങ്ങനെയുള്ളവരാണ്? സഹജിയാക്കളാണ്. രൂപഗോസ്വാമി പറയുന്നത് ബുദ്ധന്റെ അനുയായികളെ ഭക്തന്മാരായി അംഗീകരിക്കാൻ പാടില്ലെന്നാണ്. കാരണം എന്താണ്? ബുദ്ധനെ കൃഷ്ണന്റെ അവതാരമായി അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും അത്തരം അവതാരങ്ങളുടെ അനുയായികൾ വേദജ്ഞാനത്തിൽ വളരെ പിന്നിലാണ്. ബുദ്ധന്റെ ദർശനം നാസ്തികരെ വിഭ്രമിപ്പിക്കാനുള്ളതാണ്. അതുകൊണ്ട് അത് സ്വീകാര്യമല്ല. അപ്പൊ ഭഗവാന്റെ ഒരു അവതാരം തന്നെയാണ് എന്ത്? ബുദ്ധാവതാരം. പക്ഷെ ബുദ്ധാവതാരത്തെ അവതാരമായിട്ട് അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും എന്താണ് പറയണത്? വേദജ്ഞാനം ഇല്ലാത്തവരാണ് അനുയായികൾ. അതിനെ നമ്മൾ അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നത്. ഭക്തന്മാരായിട്ട് അംഗീകരിക്കുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? വേദങ്ങളെ തള്ളിപ്പറഞ്ഞത് കൊണ്ട്, ശാസ്ത്രങ്ങളെ തള്ളിപ്പറഞ്ഞത് കൊണ്ട്. അടുത്ത 5-ാമത്തത്, നിത്യമായ മതതത്വങ്ങളെ കുറിച്ചുള്ള അന്വേഷണം. നാരദീയ പുരാണത്തിൽ ഇങ്ങനെ പറയുന്നു, ഭക്തിയുടെ സേവനത്തിൽ ശ്രദ്ധയോടെ ഏർപ്പെട്ടിരിക്കുന്നവന്റെ എല്ലാ ഉദ്ദേശ്യങ്ങളും ഒട്ടും വൈകാതെ തന്നെ സാധ്യമാകും. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുന്നവരുടെ എല്ലാ ആഗ്രഹങ്ങളും എന്താണ്? വൈകാതെ തന്നെ സാധ്യമാകുന്നാണ് 5-ാമത്തെ പോയിന്റ് പറയുന്നത്. 6-ാമത്തെ പോയിന്റ്, കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായതൊക്കെ ത്യജിക്കാനുള്ള സന്നദ്ധത. ഭൗതികമായ ഇന്ദ്രിയ സുഖാനുഭൂതികൾ ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിന്റെ തത്വങ്ങൾ സ്വീകരിക്കുന്നവർക്കായി വിഷ്ണു ലോകത്തിലെ ഐശ്വര്യ സമൃദ്ധികൾ കാത്തിരിക്കുകയാണെന്ന് പത്മപുരാണം പറയുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖാനുഭൂതികളെല്ലാം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിന്റെ തത്വങ്ങൾ സ്വീകരിക്കുന്നവർക്കായിട്ട് വിഷ്ണു ലോകത്തിലെ ഐശ്വര്യ സമൃദ്ധികളെല്ലാം കാത്തിരിക്കുകയാണെന്നാണ് എന്തിൽ പറയുന്നത്? പത്മപുരാണത്തില് പറയുന്നത്. ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖ സൗകര്യങ്ങളെല്ലാം ഉപേക്ഷിച്ചവർക്ക്. അതാണ് 6-ാമത്തേല് പറയുന്നത്. ഇനി 7-ാമത്തേല് പറയുന്നത് പുണ്യഭൂമിയിലെ വാസം. ദ്വാരകയിൽ 6 മാസമോ 1 പക്ഷമോ 1 മാസമോ താമസിക്കുന്നവർക്ക് വൈകുണ്ഠ ലോകവും സാരൂപ്യമുക്തി സർവ്വലാഭങ്ങളും കാത്തിരിക്കുകയാണെന്ന് സ്കന്ദപുരാണം പറയുന്നു. അപ്പൊ ദ്വാരകയിൽ 1 മാസം താമസിക്കുക, അല്ലെങ്കിൽ 6 മാസം താമസിക്കുക, അല്ലെങ്കിൽ 1 പക്ഷം ഒരാഴ്ച താമസിക്കുന്നവർക്ക് എന്താണ്? വൈകുണ്ഠ ലോകപ്രാപ്തി കിട്ടും, അല്ലെങ്കിൽ സാരൂപ്യമുക്തി കിട്ടും എന്നാണ് സ്കന്ദപുരാണത്തിൽ പറയുന്നത്. പിന്നെ ഉപരിലോകത്തു നിന്നും ദേവന്മാർക്ക് പോലും ജഗന്നാഥപുരിയിലെ ആളുകളെ വൈകുണ്ഠനാഥന്റെ അതേ രൂപത്തിൽ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഒറീസയിലെ ജഗന്നാഥപുരിയില് അവിടെയുള്ള ജനങ്ങളെ ഉപരിലോകത്തിലുള്ളവർക്ക് ദേവന്മാർക്ക് എങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്? ശംഖ് ചക്ര ഗദാ പത്മത്തോടു കൂടി ചതുർഭുജ രൂപത്തിലാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ആ സ്ഥലത്തുള്ള ആളുകളെ ദേവലോകത്തു നിന്നും ദേവന്മാര് നോക്കുമ്പോ സാധാരണ മനുഷ്യരായിട്ടല്ല കാണുന്നത്. എങ്ങനെയാണ്? 4
കൈകളുള്ള ചതുർഭുജ രൂപത്തിലുള്ള ഭഗവാനായിട്ട് വിഷ്ണുവിന്റെ രൂപത്തിലാണ് ആരെ കാണാൻ സാധിക്കുന്നത്? ഈ ജഗന്നാഥപുരിയിലെ ആളുകളെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? ഇവിടെ ജന്മമെടുക്കുക എന്ന് പറയുന്നത്, പുരിയില് ജന്മമെടുക്കാൻ സാധിക്കുക എന്നുള്ളത്. അത് പുണ്യഭൂമിയായിട്ടാണ് അത് കാണുന്നത്. ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിക്കപ്പെട്ട തുളസിപ്പൂവിന്റെ ഗന്ധമാണ് ഗംഗാ നദിയിലെ ജലത്തിന്. അങ്ങനെ ഗംഗ സദാ ഒഴുകിക്കൊണ്ട് ഭഗവാൻ കൃഷ്ണന്റെ പ്രശസ്തികളും ഐശ്വര്യങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ പുണ്യഭൂമിയിലെ വാസം. പിന്നെ എട്ടാമത്തത് അവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കുക. ഭക്തിര സേവനത്തിന്റെ തത്വങ്ങൾ നിഷേധിക്കരുതെന്നും തനിക്കാവുന്നതിൽ കൂടുതലായിട്ട് ഭക്തിര സേവനത്തിന്റെ തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്യരുത്. അപ്പൊ നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യുക, അല്ലാത്തത് നമ്മൾ കൈക്കൊള്ളരുത് എന്നാണ് പറയുന്നത്. അതായത് ഭക്തിര സേവനം ചെയ്യുമ്പോഴും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് മാത്രം നമ്മൾ എടുക്കുക, അല്ലാത്തത് നമ്മൾ കൈക്കൊള്ളരുത്. ഏകാദശി നാളിൽ ഉപവാസം. അടിസ്ഥാന തത്വം വെറുതെ പട്ടിണി കിടക്കുക എന്നല്ല, മറിച്ച് ഗോവിന്ദനിൽ അതായത് ഭഗവാനിൽ ഭക്തി വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശം, ഏകാദശി ഉപവാസത്തിന്റെ അർത്ഥം. അടുത്തത് അശ്വത്ഥ പൂജ. അശ്വത്ഥ പൂജ ഇത് പൂർവ്വ പാപങ്ങളുടെ ശക്തി കുറയ്ക്കാൻ ഭക്തനെ സഹായിക്കുന്നതാണ്. എന്ത്? അശ്വത്ഥ എന്ന് വെച്ചാൽ എന്താണ്? അരയാൽ വൃക്ഷം. അരയാൽ വൃക്ഷത്തെ പൂജ ചെയ്യുന്നത് നമ്മുടെ പൂർവ്വ പാപങ്ങളെ ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്നതാണ് അശ്വത്ഥ പൂജ എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ ഭക്തൻ തുളസിക്ക് നെല്ലിവൃക്ഷത്തിന് വെള്ളം ഒഴിക്കണമെന്ന് സ്കന്ദപുരാണത്തിൽ പറയുന്നു. ഗോക്കളെയും ബ്രാഹ്മണരെയും പൂജിക്കണമെന്നും വൈഷ്ണവരെ പ്രണാമം ചെയ്യണമെന്നും ധ്യാനിക്കണമെന്നും പറയും. ഇതെല്ലാം പൂർവ്വ പാപങ്ങളുടെ ശക്തി കുറയ്ക്കാനായിട്ട് ഭക്തനെ സഹായിക്കുന്നതാണ്. ഇപ്പൊ നമ്മള് ഈ 10 കണ്ടു. ഈ 10 നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് ഈ 10. ഇനി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് 11 തൊട്ട് പറയുന്നത്. ഭക്തിശൂന്യരുടെ സംസർഗം ഒഴിപേക്ഷിക്കാം. ചൈതന്യ മഹാപ്രഭു പറയുന്നത് വൈഷ്ണവന്റെ പൊതുവെയുള്ള പെരുമാറ്റ രീതി ഭക്തിശൂന്യരുടെ സംസർഗം ഒഴിവാക്കണം. നമ്മൾ എന്ത് ചെയ്യണം? ഭക്തി ഇല്ലാത്തവരുടെ ആയിട്ടുള്ള സംസർഗം ഒഴിവാക്കണം. ഭക്തിശൂന്യർ ആരൊക്കെയാണ്? നിരീശ്വരവാദികള്, മായാവാദികള്, ദേവന്മാരെ ആരാധിക്കുന്നവരൊക്കെ എങ്ങനെയാണ്? ഭക്തിശൂന്യരെന്നാണ് പറയുന്നത്. പിന്നെ കാർത്തികേയന സംഹിതയിൽ പറയുന്നത് ഭഗവാന്റെ സർവാദിശത്തെ എന്നും നിഷേധിക്കുന്ന ഭക്തിഹീനന്മാരുമായി സഹവസിക്കുന്നതിനേക്കാളും നല്ലത് എന്താണ്? കാരാഗൃഹത്തിലോ ജ്വലിക്കുന്ന അഗ്നികുണ്ഡത്തിലോ കഴിയുന്നതാണ്. അത്രയും നിഷേധ പ്രവൃത്തിയാണ് എന്ത്? ഭഗവാന്റെ ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള സഹവാസം. വിഷ്ണു രഹസ്യത്തിൽ പറയുന്നത് പലതരത്തിലുള്ള ദേവന്മാരെ ആരാധിക്കുന്നവരും ഭൗതികാഭിലാഷങ്ങളാൽ ഉത്തേജിതരായിട്ടുള്ളവരുമായിട്ടുള്ള സംസർഗത്തെക്കാളും ഭേദം സർപ്പത്തെയോ വ്യാഘ്രത്തെയോ ചീങ്കണ്ണിയെയോ ആശ്ലേഷിക്കുന്നതാണെന്നാണ് എന്തില് പറയുന്നത്? വിഷ്ണു രഹസ്യത്തിൽ പറയുന്നത്. അടുത്തത് 12, 13, 14. അയോഗ്യരായ ശിഷ്യന്മാർ കണക്കറ്റ ക്ഷേത്ര നിർമ്മാണം, കണക്കിൽ കവിഞ്ഞ ഗ്രന്ഥപാരായണം എന്നിവ അംഗീകരിക്കായിക. അതായത് പ്രായോഗികമായി നോക്കുമ്പോൾ കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രം മനസ്സിലാക്കാൻ ഭഗവത്ഗീത, ഭാഗവതം, ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങൾ, ഭക്തിരസാമൃത സിന്ധു എന്നീ ഗ്രന്ഥങ്ങൾ മാത്രമേ വേണ്ടൂ. മറ്റ് ഗ്രന്ഥങ്ങൾ വായിക്കാനുള്ള തത്രപ്പാട് ഒഴിവാക്കുക. അപ്പൊ ശരിക്കും നമുക്ക് 4 ഗ്രന്ഥങ്ങളാണ് മെയിൻ ആയിട്ട് പഠിക്കേണ്ടത്. എന്താണ്? ഭഗവത്ഗീത, ഭാഗവതം, ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങള്, ഭക്തിരസാമൃത സിന്ധു. ഈ 4 ഗ്രന്ഥങ്ങളാണ് നമുക്ക് പഠിക്കേണ്ടത്. മറ്റുള്ള തത്രപ്പാട് ഒഴിവാക്കാം. ഗ്രന്ഥങ്ങൾ വായിക്കാനുള്ള തത്രപ്പാട് ഒഴിവാക്കാം. ശ്രീമദ് ഭാഗവതത്തില് 7-ാം സ്കന്ധം 13-ാം അധ്യായം 8-ാം ശ്ലോകത്തിൽ നാരദ മഹർഷി പറയുന്നു, സന്യാസം സ്വീകരിച്ച ഒരാൾ അയോഗ്യരെ ശിഷ്യരായി സ്വീകരിക്കരുത്. യഥാർത്ഥത്തിൽ കൃഷ്ണാവബോധം അന്വേഷിച്ച് എത്തിയവനാണോ ശിഷ്യത്വം തേടി വന്നിരിക്കുന്നതെന്ന് സന്യാസി അയാളെ പരീക്ഷിച്ചറിയണം. അപ്പൊ ശ്രീമദ് ഭാഗവതത്തില് നാരദ മഹർഷി പറയാണ്, ഒരു സന്യാസി ഒരു ശിഷ്യനെ സ്വീകരിക്കുന്നതിന് മുമ്പ് ആ വ്യക്തി യഥാർത്ഥത്തിൽ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് വന്നിരിക്കുന്നവനാണോ, ശിഷ്യത്വം തേടാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ എന്ന് പരീക്ഷിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ ആ വ്യക്തിയെ ശിഷ്യനാക്കാനായിട്ട് പാടുള്ളൂ. ചൈതന്യ മഹാപ്രഭുവിന്റെ പരമ്പരയിലുള്ള ആചാര്യന്മാർ ആരും തന്നെ ക്ഷേത്ര നിർമ്മാണത്തിന് ഉത്സാഹികളല്ല. ചൈതന്യ മഹാപ്രഭുവിന്റെ പരമ്പരയിലുള്ളവരാരും ക്ഷേത്രം നിർമ്മിക്കാനായിട്ട് ഉത്സാഹികളല്ല. പക്ഷെ ഒരു സേവനം എന്ന നിലയില് ഏതെങ്കിലും ഭക്തൻ മുന്നോട്ട് വരാണെങ്കിൽ അവരെന്ത് ചെയ്യും? ആ ഭക്തനെ പ്രോത്സാഹിപ്പിക്കും. ഉദാഹരണം രൂപഗോസ്വാമി, അതായത് ക്ഷേത്രം പണിയാനായിട്ട് അവര് പ്രോത്സാഹിപ്പിക്കും. ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ് പറയുന്നത്, പണമുള്ളവർ ക്ഷേത്രം പണിയാൻ പുറപ്പെടുന്നതിന് പകരം കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ പ്രചാരണത്തിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള ഗ്രന്ഥങ്ങള് വിവിധ ഭാഷകളിൽ അച്ചടിച്ച് പ്രസിദ്ധീകരിക്കാനായിട്ട് പണം ചെലവാക്കുക. ക്ഷേത്രം പണിനേക്കാളും നല്ലത് എന്താണ്? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗ്രന്ഥങ്ങൾ പല ഭാഷകളില് അച്ചടിച്ച് പ്രസിദ്ധീകരിക്കാനാണ് ചെലവാക്കേണ്ടതെന്നാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ് പറയുന്നത്.
ഇനി 15, 16 സാധാരണ പെരുമാറ്റത്തിൽ ഋതുബുദ്ധിയും ലാഭഛേദങ്ങളിൽ സ്വഭാവവും. കൃഷ്ണാവബോധത്തിന്റെ അടിസ്ഥാന തത്വം സദാ കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുക എന്നതാണ്. ഭൗതികമായ നഷ്ടങ്ങളെ കുറിച്ചും ഒരിക്കലും വ്യാകുലപ്പെടരുത്. മറിച്ച് ഏതവസ്ഥയിലും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സ് ഏകാഗ്രമാക്കുകയാണ് വേണ്ടത്. പത്മപുരാണത്തിൽ പറയുന്നത് ദുഃഖത്തിനോ രോക്ഷത്തിനോ അധീനപ്പെട്ടു പോയ മനസ്സിൽ കൃഷ്ണന്റെ സാന്നിധ്യം ഉണ്ടാവില്ല. അപ്പൊ കൃഷ്ണൻ അടിസ്ഥാന തത്വം എന്താണ് വേണ്ടത്? എപ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുക. ഭൗതികമായിട്ടുള്ള നഷ്ടങ്ങളെ കുറിച്ചൊന്നും നമ്മൾ വ്യാകുലപ്പെടരുത്. ഏതൊരു സന്ദർഭത്തിലും ഭഗവാന്റെ പാതാരവിന്ദങ്ങളില് മനസ്സിനെ ഏകാഗ്രമാക്കുക. അതാണ് നമുക്ക് വേണ്ടതെന്നാണ് പറയുന്നത് 15, 16. ഇനി 17 പറയുന്നത് ദേവാരാധന, ദേവതാരാധന. വൈഷ്ണവ ദർശനം അനുസരിച്ച് ഒരു ഉറുമ്പ് പോലും മാനിക്കപ്പെടേണ്ടതാണ്. അപ്പൊ പിന്നെ ശിവന്റെയും ബ്രഹ്മാവിന്റെയും കാര്യം പറയേണ്ടതില്ലല്ലോ. അപ്പൊ നമ്മൾ എന്ത് വേണം? മറ്റുള്ള ദേവന്മാരെയും നമ്മള് അവഗണിക്കാനായിട്ട് പാടില്ല, നിന്ദിക്കാനായിട്ട് പാടില്ല. ദേവന്മാരുടെ ആരാധകനല്ലായിരുന്നാലും ഒരിക്കലും ദേവന്മാരെ നമ്മൾ എന്ത് ചെയ്യരുത്? നിന്ദിക്കാൻ നമുക്ക് അവകാശമില്ല. അപ്പോ ഒരു വൈഷ്ണവനായാലും നമ്മൾ എന്താണ്, കൃഷ്ണനാണ് എല്ലാവരും ദേവന്മാരുടെയും അധിപനെന്ന് മനസ്സിലാക്കി സദാ ആരാധിക്കേണ്ടത് ആരെയാണ്? ഭഗവാനെയാണ്. പക്ഷെ എന്ന് വെച്ചിട്ട് ദേവന്മാരെ ബഹുമാനിക്കേണ്ട എന്നതിന് അതിനർത്ഥമില്ല. 18 ജീവചൈതന്യങ്ങളിൽ ഒന്നിനെയും വേദനിപ്പിക്കരുത്. മഹാഭാരതത്തിൽ പറയുന്നത് ചൈതന്യങ്ങളിൽ ഒന്നിനെ ഒരു തരത്തിലും വിഷമം ഉണ്ടാക്കാതെ സ്നേഹമുള്ള ഒരു പിതാവ് സന്താനങ്ങളോട് എന്ന പോലെ പെരുമാറുന്ന ശുദ്ധഹൃദയനായ മനുഷ്യൻ അതിവേഗത്തിൽ ഭഗവാന് പ്രിയങ്കരനായി തീരും. ഇവിടെ പറയുന്നത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? മറ്റുള്ള ജീവജാലങ്ങളെ, നമ്മളെ പോലെ തന്നെയാണ് എല്ലാ ജീവാത്മാക്കളും, ഒന്നിനെ നമ്മൾ ഉപദ്രവിക്കാനോ അതിനെന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കാനോ പാടില്ല എന്നുള്ളതാണ് 18ാമത്തെ പോയിന്റ് പറയുന്നത്. ഇപ്പൊ ചെയ്യേണ്ട 10 കാര്യങ്ങൾ പറഞ്ഞു, ചെയ്യാൻ പാടില്ലാത്ത 8 കാര്യങ്ങൾ പറഞ്ഞു. ഇനി 19ാമത്തെ പോയിന്റിന് മാത്രമായിട്ട് ഒരു അധ്യായം കൊടുത്തിരിക്കുകയാണ്. അതായത് 9ാമത്തെ പോയിന്റിന് മാത്രമായിട്ട് ഒരു അധ്യായം കൊടുത്തിരിക്കുകയാണ്. അതാണ് അടുത്ത അധ്യായം. അതും കൂടി എടുക്കാം നമുക്ക്. 8ാമത്തെ അധ്യായം അല്ലെ? ഇനി 19ാമത്തെ പോയിന്റ് എന്തായിരുന്നു? അതായത് 9ാമത്തെ പോയിന്റ് എന്തായിരുന്നു? ഒഴിവാക്കണ്ട. ഏത്? നാമജപം അല്ലെ? നാമജപം, ക്ഷേത്രാരാധന എന്നിവയെ കുറിച്ചുള്ള ഒഴിവാക്കൽ. എന്തൊഴിവാക്കലാണ്? ബുദ്ധിമുട്ടുകൾ അല്ലെ? നമ്മൾ ശല്യങ്ങൾ ഒഴിവാക്കുക. എന്താണ് പറഞ്ഞിരിക്കുന്ന വാക്ക്? പരാതങ്ങൾ. എന്താണ് 9ാമത്തെ പോയിന്റ് പറഞ്ഞത്? എല്ലാ തരത്തിലുള്ള ഉപദ്രവങ്ങൾ ഒഴിവാക്കുക. അതായത് നാമജപം, ക്ഷേത്രാരാധന എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള ഉപദ്രവങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് 9ാമത്തെ പോയിന്റ് പറഞ്ഞത് അല്ലേ? ആണോ? കണ്ടില്ല? ഉപവാസം അനുഷ്ഠിക്കല്ലേ? ഏകാദശി ഭക്തി അല്ലേ? അത് ആദ്യത്തെ 10 എണ്ണം, അത് നമ്മൾ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നത്തെ 10 എണ്ണം ചെയ്യാൻ പാടില്ലാത്തത്, അതിലുള്ള 8 എണ്ണമാണ് ഇപ്പൊ നമ്മൾ കണ്ടത് അല്ലേ? അപ്പൊ അതിൽ 9ാമത്തെ പോയിന്റ് ഏതാണ്? ഇനി നാമജപം, ക്ഷേത്രാരാധന എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള ഉപദ്രവങ്ങളും ഒഴിവാക്കണം. ഉപദ്രവം ഒഴിവാക്കുക. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണത്. അതുകൊണ്ട് അതിന് വേണ്ടി മാത്രം ഒരു അധ്യായമാണ് കൊടുത്തിരിക്കുന്നത്. ആ 19ാമത്തെ പോയിന്റിന് വേണ്ടി മാത്രം ഒരു അധ്യായം, 8ാമത്തെ അധ്യായം അതിനു വേണ്ടി മാത്രം ഉള്ളതാണ് ഒഴിവാക്കേണ്ട അപരാധങ്ങള്. നമുക്കിത് വായിക്കാം. അപ്പൊ നമുക്ക് പറയാം സേവാപരാധങ്ങൾ. അപ്പൊ നമ്മൾ അതില് 2 തരത്തിലാണ് ഈ പറഞ്ഞ നാമജപം, ക്ഷേത്രാരാധന അല്ലെ? ഇതില് 2 തരത്തിൽ അപരാധം നമുക്ക് വരാം. ക്ഷേത്രാരാധന നടത്തുമ്പോൾ നമുക്ക് സേവാപരാധം വരാം, പിന്നെ നാമാപരാധം വരാം. സേവാപരാധം, നമ്മളിപ്പോ സേവാപരാധം ചെയ്യുമ്പോ നമുക്ക് അതിനെന്തുകൊണ്ട് മാറ്റാം? നാമാപരാധം കൊണ്ട് നമുക്ക് അത് ഇല്ലാതാക്കാം. പക്ഷെ നാമാപരാധം മാറ്റാൻ നമുക്ക് വേറൊരു വഴിയില്ല. അപ്പൊ നാമാപരാധത്തെക്കാൾ ഗൗരവം കുറഞ്ഞതാണ് എന്ത്? സേവാപരാധം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മള് ക്ഷേത്രത്തിൽ പോകുമ്പോ നമ്മൾ എന്തെങ്കിലും രീതിയിൽ അപരാധം വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് നാമം ജപിച്ചുകൊണ്ട് അതിനില്ലാതാക്കാം. പക്ഷെ നാമജപത്തിൽ അപരാധം മാറ്റാനായിട്ട് വേറെ ഒരു വഴിയും ഇല്ല നമുക്ക്. നമുക്ക് നോക്കാം. ഇത് സേവാപരാധങ്ങള് ചെയ്യാൻ പാടില്ലാത്ത 32 അപരാധങ്ങളാണ് പറയുന്നത് സേവാപരാധത്തില്. വായിക്കാം അത്. ഹരേ കൃഷ്ണ. കാറിലോ പല്ലക്കിലോ പാദരക്ഷ ധരിച്ചോ ക്ഷേത്രത്തിൽ കടക്കരുത്.
ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങി ഭഗവാന് പ്രിയങ്കരമായ ഉത്സവാഘോഷങ്ങളൊന്നും ഒഴിവാക്കരുത്. വിഗ്രഹത്തിന് മുമ്പിൽ നമസ്കരിക്കുക. എന്നതിന് മുടക്കം വരുത്തരുത്. ഹരേ കൃഷ്ണ. ഇപ്പൊ വിഗ്രഹത്തിന് മുമ്പിൽ നമസ്കരിക്കുക എന്നതിന് മുടക്കം വരുത്തരുത്. ഭക്ഷണം കഴിഞ്ഞ് കൈയും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. അശൗചമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കരുത്. അശൗചമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കരുതെന്ന് പറഞ്ഞാല് സാധാരണ കുടുംബത്തിൽ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാല് ഇത്ര ദിവസം നമുക്ക് എന്തുണ്ടാവും? പുലയുണ്ടാവും, അശുദ്ധമായിരിക്കും നമ്മൾ ആ സമയം. അപ്പൊ അത്രയും സമയത്തില് നമ്മൾ ആ കുടുംബത്തിലുള്ള ആരും പാടില്ല, നിശ്ചിത കാലം വരെ അമ്പലത്തിലേക്ക് പോകാനായിട്ട്, ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് പാടില്ല. ഒരു കൈകൊണ്ട് നമസ്കരിക്കരുത്. ശ്രീകൃഷ്ണന് മുമ്പിൽ പ്രദക്ഷിണം വെക്കാൻ പാടില്ല. ശ്രീകൃഷ്ണന്റെ മുന്നിൽ പ്രദക്ഷിണം വെക്കാനായിട്ട് പാടില്ല. ക്ഷേത്രത്തിന്റെ വലതുഭാഗത്ത് കൂടി ക്ഷേത്രത്തെ ചുറ്റി ആദരപൂർവ്വം നടക്കുന്നതാണ് പ്രദക്ഷിണം. നാലമ്പലത്തെ ചുറ്റി വേണം പ്രദക്ഷിണം വെക്കാനായിട്ട്. ശ്രീകൃഷ്ണന്റെ മുന്നിൽ പ്രദക്ഷിണം വെക്കില്ല. ആ നാലമ്പലത്തെ ചുറ്റിയാണ് എന്ത് ചെയ്യുന്നത്? പ്രദക്ഷിണം വെക്കുന്നത്. എത്രയാണ്? 3 തവണയാണ് പ്രദക്ഷിണം. വിഗ്രഹത്തിന് മുമ്പിൽ കാല് വെക്കരുത്. അതായത് കാല് നീട്ടിയിട്ടിരിക്കാൻ പാടില്ല വിഗ്രഹത്തിന് മുന്നിൽ. ഒരു കൈ കൊണ്ട് കാലിന്റെ ഞെരിയാണിലോ കൈമുട്ടിലോ കാൽമുട്ടിലോ പിടിച്ചുകൊണ്ട് വിഗ്രഹത്തിന് മുമ്പിൽ ഇരിക്കരുത്. കൃഷ്ണ വിഗ്രഹത്തിൽ മുമ്പിൽ കിടക്കരുത്. ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ കിടക്കാനായിട്ട് പാടില്ല. പിന്നെ 11, വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് പ്രസാദം സ്വീകരിക്കരുത്. വിഗ്രഹത്തിന് മുന്നിൽ നിന്നുകൊണ്ട് കള്ളം പറയരുത്. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിക്കരുത്. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് മറ്റുള്ളവരുമായി വർത്തമാനം പറയരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് കൂക്കി വിളിക്കുകയോ നിലവിളിക്കുകയോ ചെയ്യരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ലഹള കൂടുകയോ അടിപിടി കൂടുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ശാസിക്കുകയോ ശിക്ഷിക്കുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഭിക്ഷ നൽകരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പരുഷമായി സംസാരിക്കരുത്. കമ്പിളി പുതപ്പ് ധരിച്ച് വിഗ്രഹത്തിന് മുമ്പിൽ ചെല്ലരുത്. വിഗ്രഹത്തിന്റെ സാന്നിധ്യത്തിൽ അന്യരെ സ്തുതിക്കുകയോ പ്രകീർത്തിക്കുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് അസഭ്യ ഭാഷണം ചെയ്യരുത്. വിഗ്രഹത്തിന്റെ മുമ്പിൽ വെച്ച് അധോമുഖവായു ബഹിർഗമിക്കരുത്. അവരവരുടെ കഴിവിനനുസരിച്ച് ഭഗവാന് എന്തെങ്കിലും സമർപ്പിക്കുന്ന കാര്യം മറക്കരുത്. ഭഗവാന് സമർപ്പിക്കാതെ ഒരു സാധനവും കഴിക്കരുത്. ഋതുഭേദം അനുസരിച്ച് ലഭ്യമാകുന്ന പഴങ്ങളും ധാന്യങ്ങളും കൃഷ്ണന് സമർപ്പിക്കുന്ന കാര്യത്തിൽ ഉപേക്ഷ വരുത്തരുത്. പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കുന്നതിന് മുമ്പായി മറ്റാർക്കും കൊടുക്കാൻ പാടില്ല. വിഗ്രഹത്തിന് പുറം തിരിഞ്ഞിരിക്കരുത്. നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ടാവരുത് ആത്മീയ ആചാര്യനെ വണങ്ങുന്നത്. അതായത് ആത്മീയ ആചാര്യനെ പ്രണമിക്കുമ്പോൾ പ്രാർത്ഥനാ വാക്കുകൾ ഉറക്കെ പറയണം. ആത്മീയ ആചാര്യന്റെ സാന്നിധ്യത്തിൽ സ്തുതിവചനങ്ങൾ പറയണം. ആത്മീയ ആചാര്യന്റെ മുന്നിൽ ആത്മപ്രശംസ നടത്തരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അർത്ഥദൈവങ്ങളെ അധിക്ഷേപിക്കരുത്. ഇപ്പൊ 32 എണ്ണം നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത സേവാപരാധങ്ങളാണ് ഈ 32 എണ്ണം പറഞ്ഞത്. ഇനി വന്നിട്ട് നാമാപരാധങ്ങള് 10 നാമാപരാധങ്ങളുണ്ട്. ഇത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഭഗവാന്റെ തിരുനാമങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ജീവിതം മുഴിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കുക. ശിവന്റെയും ബ്രഹ്മാവിന്റെയും നാമങ്ങൾ വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമായോ അതിൽ നിന്ന് സ്വതന്ത്രമാണെന്നോ കരുതുന്നത്. അപ്പോ അതായത് ഏത് ദേവന്മാരെ വിളിച്ചാലും ഭഗവാനെ വിളിക്കുന്നതിന് തുല്യമാണെന്ന് കരുതുന്നത് അപരാധമാണ്. ആത്മീയ ഗുരുവിന്റെ ശാസനകൾ അനുസരിക്കാതിരിക്കുക. വേദഗ്രന്ഥങ്ങളെയോ വേദപഠനങ്ങളെയോ അവലംബിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങൾ ദുഷിക്കുക. അതിനെ തെറ്റായിട്ട് കാണാം. ഹരേ കൃഷ്ണ എന്ന ജപിക്കുന്നതിന്റെ മഹാത്മ്യത്തെ സാങ്കല്പികമാണെന്ന് കരുതുക. ഭഗവാന്റെ തിരുനാമങ്ങളെ തോന്നിയ പോലെ വ്യാഖ്യാനിക്കുക. ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങൾ ചെയ്യുക. അതായത് നമുക്കറിയാം ഭഗവാന്റെ നാമം ചൊല്ലിക്കഴിഞ്ഞ് നമുക്ക് എന്തുണ്ട്? പാപങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം പാപകർമ്മങ്ങൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ നാമം ജപിച്ച അതില്ലാതാകുന്നത് മനസ്സിലാക്കിക്കൊണ്ട് സർവമംഗളദായകമായ അനുഷ്ഠാനമായി വേദങ്ങൾ പറയുന്ന ഹരേ കൃഷ്ണ മന്ത്രത്തെ കർമ്മകാണ്ഡമായി കണക്കാക്കുന്നത്. അതായത് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുന്നത് അപരാധമാണ്. അവിശ്വാസികളായവരോട് തിരുനാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് സംസാരിക്കുന്നത്, ഭഗവാന്റെ മഹത്വത്തെ കുറിച്ച് പറയുന്നത് അപരാധം. ഇക്കാര്യത്തെ കുറിച്ച് വേണ്ടത്ര കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടും തിരുനാമ ജപത്തിൽ പൂർണ്ണ വിശ്വാസമില്ലാതിരിക്കുകയും ഭൗതിക വസ്തുക്കളോട് ആസക്തി പുലർത്തുകയും ചെയ്തിരുന്നതും അപരാധം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും വീണ്ടും നമ്മൾ നാമം ജപിക്കുക, വിശ്വാസമില്ലാതെ ജപിച്ചു കഴിഞ്ഞാല് അതും എന്താണ്? അപരാധമാണ്. ഒരു വൈഷ്ണവനാണെന്ന് അവകാശപ്പെടുന്ന ഓരോ ഭക്തനും ഇത്തരം അപരാധങ്ങൾക്കെതിരെ കരുതലോടെ ഇരിക്കണം. എങ്കിൽ മാത്രമേ അതിവേഗത്തിൽ പ്രതീക്ഷിക്കുന്ന വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് വേണം? ഈ പറഞ്ഞ അപരാധങ്ങൾ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ കരുതലോടെ ഇരിക്കേണ്ടതാണ്. അതാണ് ഈ അപരാധങ്ങളെ കുറിച്ച് പറയുന്നത്.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇനി ഇതില് കുറച്ചും കൂടി പറയാത്ത കാര്യങ്ങളുണ്ട്, അതും കൂടി പറയാം നമുക്ക്. 8ാമത്തെ അധ്യായത്തില് 32 എണ്ണല്ലേ നമ്മൾ പറഞ്ഞുള്ളൂ, 32 എണ്ണം പറഞ്ഞു. അത് കൂടാതെ 10 നാമാപരാധം പറഞ്ഞു. ഇത് കൂടാതെ അരുതാത്ത പട്ടികയില് വരാഹ പുരാണത്തില് ഇനിയും പറയുന്നുണ്ട്, 32കളുടെ പിന്നെയും പട്ടികയുണ്ട്. അത് പറയുന്നത്, 1ാമത്തെ ഇരുട്ടുമുറിയിൽ വെച്ച് വിഗ്രഹത്തെ സ്പർശിക്കരുത്, വിഗ്രഹാരാധനയുടെ ചിട്ടാവട്ടങ്ങൾ ഒന്നുപോലും ഉപേക്ഷിക്കരുത്, എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടല്ലാതെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിനുള്ളിലോ കടക്കരുത്, നായ തുടങ്ങിയ നികൃഷ്ട ജീവികൾ കാണുകയെ ഭക്ഷണ സാധനങ്ങൾ വിഗ്രഹത്തിന് മുമ്പിൽ സമർപ്പിക്കരുത്, പ്രാർത്ഥനാ വേളയിൽ നിശബ്ദത ഭഞ്ജിക്കരുത്, ആരാധനാ സമയത്ത് മലമൂത്ര വിസർജനം പാടില്ല, പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കരുത്, നിർഗന്ധ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചിക്കരുത്, അതായത് മണമില്ലാത്ത പൂക്കൾ അർച്ചിക്കാൻ പാടില്ല, നിത്യവും ദന്തധാവനം നടത്തുന്നതിൽ യാതൊരു ഉപേക്ഷയും വരുത്തരുത്, ഡെയിലി ബ്രഷ് ചെയ്യണം, ലൈംഗിക ബന്ധത്തിന് ശേഷം നേരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്, തീണ്ടായി ആയിരിക്കുന്നവരെ സ്പർശിക്കരുത്, മൃതദേഹം സ്പർശിച്ചിട്ട് ക്ഷേത്രത്തിൽ കടക്കരുത്, മുഷിഞ്ഞതോ ചുവപ്പ് നീല എന്നീ നിറങ്ങളുള്ളതോ ആയ വസ്ത്രങ്ങൾ ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്, മൃതദേഹം കണ്ടതിന് ശേഷം അമ്പലത്തിൽ കയറരുത്, അമ്പലത്തിൽ ഒരാൾ അധോമുഖമായി ബഹിർഗമിക്കരുത്, ക്ഷേത്ര വളപ്പിൽ വെച്ച് കോപിക്കരുത്, ശ്മശാനത്തിൽ പോയതിനു ശേഷം ക്ഷേത്രത്തിൽ കടക്കരുത്, വിഗ്രഹത്തിന് മുമ്പിൽ വെച്ച് ഏമ്പക്കം വിടരുത്, അതിനാൽ ഭക്ഷണം പൂർണ്ണമായി ദഹിച്ചതിന് ശേഷം മാത്രം ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടുള്ളൂ, കഞ്ചാവ് മരിച്ചുവാവ് തുടങ്ങിയവ ഉപയോഗിക്കരുത്, കറുപ്പ് തുടങ്ങിയ മാദക ദ്രവ്യങ്ങളോ ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിക്കരുത്, ശരീരത്തിൽ എണ്ണ തേച്ചുകൊണ്ട് വിഗ്രഹത്തെ തൊടുകയോ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന മുറിയിൽ കടക്കുകയോ അരുത്, ഭഗവാന്റെ അധീശത്വത്തെ കുറിച്ച് പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളോട് അനാദരം കാണിക്കരുത്, ഭഗവാനെ വിരോധിക്കുന്ന ഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കരുത്, വിഗ്രഹത്തിന് മുമ്പിൽ വെച്ച് വെറ്റില മുറുക്കരുത്, വൃത്തിഹീനമായ സ്ഥലത്ത് സൂക്ഷിച്ചിരിക്കുന്ന പൂക്കൾ അർപ്പിക്കരുത്, വെറും നിലത്തിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കരുത്, തറയിൽ എന്തെങ്കിലും ഇരിപ്പിടമോ വിരിപ്പോ ഉണ്ടായിരിക്കണം, കുളി കഴിയാതെ വിഗ്രഹം സ്പർശിക്കരുത്, നെറ്റിയിൽ 3 വരി തിലകം അണിയാൻ പാടില്ല, കൈയും കാലും കഴുകാതെ ക്ഷേത്രത്തിൽ കടക്കരുത്, വൈഷ്ണവനല്ലാത്ത ആൾ പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കരുത്, ഭക്തിഹീനന്റെ മുമ്പിൽ വെച്ച് ആരാധന നടത്തരുത്. അപ്പോ ഇത്തരത്തില് നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത്. ഭക്തിയുടെ സേവനത്തിന് വന്നുകൂടിയേക്കാവുന്ന വിഘ്നങ്ങള് ഇല്ലാതാക്കാനായിട്ട് ഗണപതി ആദ്യം പൂജിക്കാം. ഭഗവാൻ നാരായണന്റെ പാതാരവിന്ദങ്ങളെ പൂജിക്കുന്ന ആളാണ് ഗണപതി എന്നും അങ്ങനെ വിഘ്നങ്ങൾ തീർക്കുന്നതിന് ശുഭനായി ഭവിച്ചു എന്നും ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം ഗണപതി എന്താണ്, വിഘ്നങ്ങൾ മാറ്റാനായിട്ട് ആരോടാണ് ആശ്രയം കാണിക്കുന്നത്? ഭഗവാന്റെ അടുത്താണ് അല്ലെ. അപ്പൊ അത് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാ ഭക്തന്മാരും ഗണപതിയെ ആരാധിക്കാം. പിന്നെ നഖം കൊണ്ടോ വിരൽ കൊണ്ടോ സ്പർശിച്ച് വെള്ളത്തിൽ വിഗ്രഹത്തെ കുളിപ്പിക്കരുത്, വിയർത്തിരിക്കുന്ന ഭക്തൻ പ്രതിഷ്ഠാമൂർത്തി ആരാധിക്കാൻ പാടില്ല. ഇങ്ങനെ ഒട്ടേറെ വിലക്കുകള് പറയുന്നുണ്ട്. ദൈവത്തെ പ്രതി ആണയിടരുത്. അപ്പൊ ഇത്രയും കാര്യങ്ങള് വരാഹ പുരാണത്തിൽ പറയുന്നതാണ് ഈ പറഞ്ഞ കാര്യങ്ങള്. പിന്നെ വന്നിട്ട് ഇതിന്റെ ഫോട്ടോ രാവിലത്തെ ക്ലാസ്സിൽ ഒന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ ഇട്ടുതരട്ടെ ബുക്ക് ഇല്ലാത്തവർക്ക് വായിക്കാൻ വേണ്ടിട്ട്. എഴുതി എടുത്തിട്ടില്ല മതി. ഓക്കെ. പിന്നെ 6ാമത്തെ അധ്യായത്തിൽ കുറച്ചും കൂടി ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ ആദ്യത്തെ 20 എണ്ണം കഴിഞ്ഞിട്ട് 44 എണ്ണല്ലേ പറഞ്ഞത്. ആ 44 എണ്ണത്തില് 20 എണ്ണല്ലേ നമ്മൾ പറഞ്ഞുള്ളൂ. ഇനി 21 തൊട്ടുള്ളത് പറയാം. അത് ഇനി വരുന്നുണ്ട്, അടുത്ത അധ്യായങ്ങൾ ഓരോ ഹെഡായിട്ട് പോകുന്നതാണ് അതെല്ലാം. എന്നാലും നമുക്കതൊന്ന് വായിച്ചിട്ട് കഴിക്കാം. ഈ 10 തത്വങ്ങൾ പാലിക്കാതെ ഒരാൾക്ക് സാധനാ ഭക്തിയുടെ വിധാനത്തിലേക്ക് ഉയരാനാവില്ല. ഗോസ്വാമി ആകെ കൂടി രൂപഗോസ്വാമി 20 എണ്ണമാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. അവയെല്ലാം പ്രധാനവുമാണെങ്കിൽ ആദ്യത്തെ 3 എണ്ണം പരമപ്രധാനം, ഏത് ഗുരുവിനായിട്ട് ബന്ധപ്പെട്ടത് ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. വൈഷ്ണവന്റെ തിലകമായ ലക്ഷണമായിട്ടുള്ള തിലകം അണിയണം. ഇങ്ങനെ തിലകം അണിയുമ്പോൾ ശരീരത്തിൽ ഹരേ കൃഷ്ണ എന്ന് എഴുതുന്നത് നല്ലത് തന്നെയാണ്. പ്രതിഷ്ഠാമൂർത്തിക്കും ആത്മീയ ആചാര്യനും അർപ്പിച്ച പൂക്കളും മാലകളും ശരീരത്തിൽ അണിയുകയും ശിരസിൽ ചൂടുകയും വേണം. പ്രതിഷ്ഠാമൂർത്തിയുടെ മുമ്പിൽ നൃത്തം വെക്കാൻ പഠിക്കണം. പ്രതിഷ്ഠാമൂർത്തിയുടെയും ആചാര്യന്റെയും മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യണം. കൃഷ്ണ ക്ഷേത്രങ്ങൾ കാണുമ്പോൾ
എഴുന്നേറ്റ് നിൽക്കണം. വിഗ്രഹം തെരുവീഥിയിലൂടെ എഴുന്നള്ളിച്ചു കൊണ്ടുപോകുമ്പോൾ ആ എഴുന്നള്ളത്തിൽ പങ്കെടുക്കണം. ഭക്തൻ എന്നും 1 2 തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കണം. കുറഞ്ഞത് 3 തവണ ക്ഷേത്രത്തെ പ്രദക്ഷിണം ചെയ്യണം. വൃന്ദാവന പ്രദേശം മുഴുവനും പ്രദക്ഷിണം ചെയ്യുന്നത് നല്ലതാണ്. ചിട്ടയനുസരിച്ച് വേണം ക്ഷേത്രാരാധന നടത്താൻ. ആരതി ഒഴിയുക, നിവേദ്യം സമർപ്പിക്കുക, വിഗ്രഹത്തെ അലങ്കരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ. വിഗ്രഹത്തിന് വ്യക്തിപരമായി സേവനം ചെയ്യണം, പാട്ട് പാടണം, സങ്കീർത്തനം ചെയ്യണം, ജപിക്കണം, പ്രാർത്ഥിക്കണം, പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ ചൊല്ലണം, മഹാപ്രസാദം ഭുജിക്കണം, ചരണാമൃതം കുടിക്കണം. മഹാപ്രസാദം എന്ന് വെച്ചാല് മൂർത്തിക്ക് സമർപ്പിച്ച ഭക്ഷ്യവസ്തുക്കൾ അതേ താളികളിൽ നിന്ന് എടുത്ത് ഭക്ഷിക്കണം. ചരണാമൃതം കുടിക്കണം. വിഗ്രഹത്തിന് അഭിഷേകം ചെയ്ത ജലം ശേഖരിച്ച് അതിഥികൾക്ക് നൽകുന്നതാണ് ചരണാമൃതം. അത് കുടിക്കണം. മൂർത്തിക്ക് അർപ്പിച്ച പൂക്കളും വാസനാദ്രവ്യങ്ങളും മടക്കണം. മൂർത്തിയുടെ പാദപത്മങ്ങൾ തൊട്ട് തലയിൽ വെക്കണം. തികഞ്ഞ ഭക്തിയോടെ മൂർത്തിയെ ദർശിക്കണം. അതാത് സമയങ്ങളിൽ ആരതി ഒഴിയണം. ഭഗവത് കഥയും ഭഗവാന്റെ ലീലാവിലാസങ്ങളും, അതായത് ശ്രീമദ് ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചു കേൾക്കണം. ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി അർത്ഥിക്കണം. പ്രതിഷ്ഠാമൂർത്തിയെ സദാ സ്മരിക്കണം. മൂർത്തിയെ ധ്യാനിക്കണം. ഏതെങ്കിലും സന്നദ്ധ സേവനം നടത്തണം. ഭഗവാനെ സുഹൃത്തായി കണക്കാക്കണം. സർവ്വതും ഭഗവാന് സമർപ്പിക്കണം. പ്രിയങ്കര വസ്തുക്കൾ ഭഗവാന് സമർപ്പിക്കണം. അതായത് നമുക്ക് ഇഷ്ടമുള്ളതാണ് നമ്മൾ ആർക്ക് സമർപ്പിക്കേണ്ടത്? ഭഗവാന് സമർപ്പിക്കേണ്ടത്. കൃഷ്ണന് വേണ്ടി എന്തും സഹിക്കാനും കഷ്ടപ്പെടാനും തയ്യാറാകണം. എല്ലാ അവസ്ഥയിലും സമർപ്പിതാത്മാവായിരിക്കണം. തുളസി ചെടിക്ക് വെള്ളം ഒഴിക്കണം. ശ്രീമദ് ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ മുടങ്ങാതെ പാരായണം ചെയ്യണം. മധുര, ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ പാർക്കണം. അതായത് മധുര വൃന്ദാവനത്തിൽ പോയി താമസിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല അർത്ഥാക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ഡെയിലി നമ്മൾ പറഞ്ഞു അല്ലെ, പഞ്ചാംഗ ഭക്തി എന്ന് പറയും, ലാസ്റ്റ് 5 എണ്ണം. അപ്പൊ നമ്മൾ അത് ചെയ്തു കഴിഞ്ഞാല് ഡെയിലി മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നു, ആരതി ചെയ്തു, വീട്ടിലിരുന്നിട്ടാണ് നമ്മൾ ആരതി കാണുന്നത്. അതിനുശേഷം നമ്മൾ ഭാഗവതം ക്ലാസ് കേട്ടു, നാമജപം വന്നു, സത്സംഗവും വന്നു. ഇതെല്ലാം നമ്മൾ എവിടെ ഇരുന്നാ ചെയ്യണത്? വീട്ടിലിരുന്നാ ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് പറയുന്ന സ്ഥലത്ത് ആരുണ്ടാവും? എപ്പോഴും ഭഗവാൻ ഉണ്ടാവും. ഭഗവാനുള്ള സ്ഥലം ഏതാണ്? മധുരയാണ് അല്ലെ. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? നമ്മളെ വീട് മധുരയാക്കി മാറ്റാനായിട്ട് സാധിക്കും. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. വൈഷ്ണവർക്ക് ആവശ്യമായ സേവനങ്ങൾ ചെയ്തു കൊടുക്കണം. ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് വേണം ഭക്തിയുടെ സേവനങ്ങൾ ക്രമീകരിക്കാൻ. കാർത്തിക മാസത്തിൽ വിശേഷ സേവനങ്ങൾ നടത്തണം. ജന്മാഷ്ടമി നാളിൽ വിശേഷ പൂജകൾ, വ്രതങ്ങളും വേണം. തികഞ്ഞ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി വേണം എല്ലാ സേവനങ്ങളും നടത്താൻ. ഭക്തന്മാരുടെ മുന്നിൽ ഭാഗവതം വായിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തണം. അന്യരുടെ മുന്നിൽ വായിക്കരുത്. ഭക്തി മാർഗത്തിൽ തന്നേക്കാൾ പുരോഗമിച്ചവരുമായിട്ടുള്ള സംസർഗം ഉണ്ടാകണം. ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിടണം. മധുര പ്രാന്തങ്ങളിൽ കഴിഞ്ഞുകൂടണം. ഇത് 44 എണ്ണം പിന്നെ പറഞ്ഞത്. അത് കൂടാതെ അതിൽ ലാസ്റ്റത്തെ 5 എണ്ണം ഏറ്റവും പ്രധാനപ്പെട്ടത് വിഗ്രഹാരാധന, ഭാഗവത ശ്രവണം, ഭക്തജന സംസർഗം, സങ്കീർത്തനം, മധുരാവാസം. ഇത് സർവപ്രധാനമായിട്ടുള്ള, അതിനെ പഞ്ചാംഗ ഭക്തി എന്ന് പറയും നമ്മൾ. ഈ 5 എണ്ണം പരമപ്രധാനമായിട്ടുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ